ഞാൻ ഇത് കാണാം ഫസ്റ്റ്. ഓക്കെ എനിക്ക് പാസ് പറ്റില്ല. നീ എവിടെ പോകും? ഇവിടെ വരണോ പറഞ്ഞപ്പോ ഒരു കാര്യം പാട്ട് സ്ലോ മോഷൻ എന്നിട്ട് ഡാൻസ് വരുന്ന സ്പീഡാവുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ശരിയായിരുന്നല്ലോ കണ്ട വീഡിയോ. അതിനപ്പൊ ഡാൻസ് വരുമ്പോൾ നമ്മൾ കളിക്കാൻ സ്പീഡായിരിക്കുന്നുണ്ട്. ഞാൻ പോകുന്ന കളിയല്ലേ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് ആ പ്രോഗ്രാം കളിക്കാം. അല്ലാതെ നടക്കില്ല. താഴെ തെറ്റിക്കാൻ കളിക്കാം. നീ ശ്രദ്ധിക്കാൻ